ഒരു സബ് വൂഫർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കുറേ ഉപകരണങ്ങളും അതിനെ പറ്റിയ ഒരു ഐഡിയയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവിൽ നമുക്കൊരു സബ് വൂഫർ അങ്ങ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന 1.5 അടി വെച്ചുള്ള സമയതിരത്തിലുള്ള ഫ്ലൈവുഡിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം വേറൊരു ആവശ്യത്തിന് ഉപയോഗിച്ചതിൻ്റെ ബാക്കി കിടന്നൊരു ഫ്ലൈവുഡിലാണ് നമ്മൾ എടുക്കുന്നത്. അത് സമചതുരത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിന് നീളം കൂടുതലോ കുറവോ വീതി കൂടുതലോ കുറവോ ഒന്നുമില്ല. സമചതുരത്തിൽ തന്നെയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. സമചതുരത്തിൽ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാസ് കിട്ടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ഈ ഒരു ഫ്ലൈവുഡേ കിട്ടിയുള്ളൂ. ഇതിനേക്കാൾ വലിയൊരു ഫ്ലൈവുഡാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുഴുപ്പ് കൂടും തോറും നടുക്കം കിടിലം സൗണ്ട് കൂടും. അപ്പോൾ നമ്മൾക്ക് ഈ മുഴുപ്പ് കൂടുന്നതനുസരിച്ച് ഇതെന്ന് പറഞ്ഞാൽ ഒരു 3/4 ഇഞ്ചാണ്, നമുക്കൊരു 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് വൈബ്രേഷൻ വരാതെ